Hello all, welcome back to the session on sounds in English. In the last session, we discussed the pure vowels in English. There are 12 pure vowels and we discussed each pure vowels, each phonetic symbols and the examples. Pure vowels in the ഓരോ സിമ്പിൾസും അതിൻ്റെ എക്സാമ്പിൾസൊക്കെ ഡിസ്കസ് ചെയ്തു. Now we will be moving on to the next category of vowels, that is diphthongs. Diphthongs or vowel glides. It is also called vowel glides. Okay, let's move on to diphthongs. So diphthongs or vowel glides. We know what a pure vowel or monophthong is. Monophthong, we have already discussed, there is a single sound, അതാണ് മോണോ എന്ന് പറയുന്നത്. Okay, but here diphthong, di means two ആണ്. Okay, so there are two sound combination, that is why this vowel is classified into diphthongs. Okay, so there is a gliding movement from one vowel position to that of another. അതായത് ഒരു വവൽ പൊസിഷനിൽ നിന്ന് വേറൊന്നിലേക്കുള്ള ഒരു ഗ്ലൈഡിംഗ് ആണ്, ഒരു ഗ്ലൈഡിംഗ് മൂവ്മെൻ്റ് ഉള്ളത് കൊണ്ടാണ് ഇറ്റ് ഈസ് കോൾഡ് വവൽ ഗ്ലൈഡ്സ്. അതുപോലെ രണ്ട് സൗണ്ട് കോമ്പിനേഷൻ വരുന്നത് കൊണ്ടാണ് ഇറ്റ് ഈസ് കോൾഡ് diphthongs. Okay, and it is different from monophthongs. അവിടെ ഒരു സൗണ്ടിൻ്റെ സിമ്പിൾ മാത്രമേ ഉള്ളൂ, ഇവിടെ രണ്ട് സിമ്പിൾസ് ആയിട്ടാണ് വരുന്നത്. Okay, this is why it is called diphthongs. So let's discuss the phonetic symbols of 8 diphthongs. Okay, so the first sound in diphthongs is ow. It is pronounced ow. Ow എന്നാണ്. As in examples, found, cow, അവിടെയൊക്കെ ഔ എന്നാണ് വരുന്നത്. Okay, so it's a example of diphthong because there is the movement from one vowel position to that of another. ആ എന്നുള്ള സൗണ്ടിൽ നിന്ന് ഉ എന്നുള്ള സൗണ്ടിലേക്കാണ് എൻ്റെ എന്ന്. സോ ഔ concentrate ow. Okay, it is pronounced ow. Okay, and the sound that ends in u എന്നുള്ള സൗണ്ടിൽ എൻഡ് ചെയ്യുന്ന രണ്ട് ഡിഫ്തോങ് ആണുള്ളത്. അതിൽ ഫസ്റ്റ് വൺ ഈസ് ഔ. ഓക്കെ, ആൻഡ് ദി നെക്സ്റ്റ് വൺ ഈസ് സൗണ്ടാണ് ഫസ്റ്റ് വരുന്നത്. ദെൻ ഔ എന്നാണ് പ്രൊനൗൺസിയേഷൻ. ഔ. ഓക്കെ, ആസ് ഇൻ ഫോൺ എന്നല്ല, ഫൗൺ. ഔ എന്നാണ് ഇവിടെ വരുന്നത്, ഫൗൺ. അതുപോലെ നൗ എന്നാണ്, നോ എന്നല്ല പറയുന്നത്, ഇറ്റ് ഈസ് ആക്ച്വലി പ്രൊനൗൺസ്ഡ് നൗ. ഓക്കെ, ജസ്റ്റ് ലൈക്ക് എസ് ഓ എന്ന് വരുന്നത് നോട്ട് സോ ബട്ട് സൗ ആണ്. ഓക്കെ, ആക്ച്വലി SAW എന്നുള്ളത് സോ തന്നെയാണ്, ബട്ട് ഹിയർ SO it is pronounced so. Okay, phone, no and so. Is the pronunciation. So there are two diphthongs that end in u എന്നുള്ള സൗണ്ടിൽ എൻഡ് ചെയ്യുന്ന രണ്ട് ഡിഫ്തോങ്സ് ആണുള്ളത്, that is ഔ ആൻഡ് ഔ. There are a lot of examples you can find out and write. അതായത് ഫൗണ്ട്, കൗ, അതുപോലെ സൗണ്ട്, നൗ. ഓക്കെ, ഇതൊക്കെ അതിന് എക്സാമ്പിൾസ് ആണ്. ഇവിടെ സ്റ്റോൺ എന്നുള്ള എക്സാമ്പിൾ ഇവിടെ എഴുതാവുന്നതാണ്. സ്റ്റോൺ നോട്ട് സ്റ്റോൺ. ഓക്കെ, ആൻഡ് ദിസ് ഈസ് ദ diphthongs, and these two are ow and o. Okay, so the next diphthong that we are going to discuss is I. It is pronounced I എന്നാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. ആസ് ഇൻ റൈഡ്. ഓക്കെ, റൈറ്റ്, ക്രൈ, അതുപോലെ കൈറ്റ്. ഓക്കെ, ഇവിടെയൊക്കെ എന്താണ്, ഇറ്റ് ഈസ് പ്രൊനൗൺസ്ഡ് ഐ. ഓക്കെ, ഐ എന്നാണ് വരുന്നത്. പ്രൊനൗൺസ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. റൈറ്റ്, ക്രൈ,
കൈറ്റ്. അവിടെ റ് ഐ ഡ് എന്നാണ് വരുന്നത്. അതുപോലെ ഖ് റ് ഐ ക്രൈ. ഓക്കെ, ഖ് ഐ ട് കൈറ്റ് അങ്ങനെയാണ് വരുന്നത്. സോ ഇറ്റ് ഈസ് പ്രൊനൗൺസ്ഡ് കൈറ്റ്, കൈറ്റ്. സോ ദ സൗണ്ട് ഈസ് ഐ. There are many other examples as in sight, night, dry, drive. അതൊക്കെ അതിന് എക്സാമ്പിൾസ് ആണ്. സോ ദ സൗണ്ട് ദാറ്റ് ഇറ്റ് ഈസ് എ diphthong because there is gliding from one vowel position to another. ആ എന്നുള്ള സൗണ്ട് നിന്ന് ഇയിലേക്കാണ് ഗ്ലൈഡിങ് വരുന്നത്. ഓക്കെ, ഇ എന്നുള്ള ഇതിൽ ഗ്ലൈഡിങ് വരുന്ന 3 diphthongs ആണുള്ളത്. ഫസ്റ്റ് വൺ, ദിസ് വൺ ഐ, ആൻഡ് നെക്സ്റ്റ് വൺ ഈസ് എ. It is pronounced a. A എന്നാണ്. As in tape, tape, tape. Okay, game, game, game. Okay, then play, play എന്നാണ്. Not play. It is pronounced play. Play എന്നാണ് pronounce ചെയ്യുന്നത്. Okay, so this is a. And next one, table. ഇവിടെ എ, ടേബിൾ, ടേബിൾ, ടേബിൾ എന്നാണ് വരുന്നത്. സോ ദ സൗണ്ട് ഈസ് എ. സോ ദ ഫസ്റ്റ് സൗണ്ട് ഈസ് ഐ ആൻഡ് ദിസ് ഈസ് എ. മാറിപ്പോയത് ഐ ആൻഡ് എ. ഓക്കെ, ദർ ഈസ് അനദർ സൗണ്ട് ദാറ്റ് എൻഡ്സ് ഇൻ ഇ. ഇയിൽ എൻഡ് ചെയ്യുന്ന ഒരു സൗണ്ടും കൂടിയുണ്ട്. ദാറ്റ് ഈസ് ഓയ്. ഓക്കെ, ഇറ്റ് ഈസ് പ്രൊനൗൺസ്ഡ് ഓയ്. ഓ ടു ഇ ആണ് ഗ്ലൈഡിങ് വരുന്നത്. ഓയ്. ഓക്കെ, ആസ് ഇൻ ബോയ്, ബോയ്, ഓയ്, ഓയ് ആണ് വരുന്നത്. അതുപോലെ വോയിസ്, വോയിസ്, ഓയ്. ഓക്കെ, ആൻഡ് ജോയ്, ജോയ്, കോയ്, സ്പോയിൽ, ഓയിൽ. അതൊക്കെ എന്താണ്? ഓയ് എന്നാണ് വരുന്നത് സൗണ്ട്. സോ there are 3 diphthongs that end in the sound e, that is I, a and oi. നേരത്തെ അതിന് മുമ്പ് പറഞ്ഞു ഊലെൻ്റെ ചെയ്യുന്ന 2 എണ്ണം, ദാറ്റ് ഈസ് ഔ ആൻഡ് ഔ, ആൻഡ് 3 ദാറ്റ് എൻഡ്സ് ഇൻ ഇ, ദാറ്റ് ഈസ് ഐ, എ ആൻഡ് ഒയ്. ഓക്കെ, സൗണ്ട് മനസ്സിലാക്കുക, സൗണ്ട് സിമ്പിൾ മനസ്സിലാക്കുക, ആൻഡ് റൈറ്റ് ഡൗൺ മോർ എക്സാമ്പിൾസ്. ഓക്കെ, so we discussed 5 diphthongs and 3 more remain, and the next diphthong that we are going to discuss is ear. E, e, എന്നുള്ള സൗണ്ടിലേക്കാണ് ഗ്ലൈഡിങ് വരുന്നത്. ഇയ. ഓക്കെ, സോ ഇറ്റ് ഈസ് പ്രൊനൗൺസ്ഡ് മിയ, മിയ, മ, ഇയ. പിന്നെ ഇയ എന്നാണ് വരുന്നത്. മ സൗണ്ടും പിന്നെ ഇയ എന്നാണ് വരുന്നത്. റോക്ക് അവിടെ സൈലൻ്റ് ആണ്. മിയ, മിയ. ഓക്കെ, ദെൻ ടിയർ, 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 ട് ദെൻ ഇയ, ഇയ എന്നുള്ള സൗണ്ടാണ് വരുന്നത്. ടിയ. അതുപോലെ ഡിയ, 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 ഡ് ഇയ, ഡിയ. ഓക്കെ, ഷിയ എന്നുള്ളതൊക്കെ അതുപോലെ വരുന്നതാണ്. ഇയ, ദിസ് ഈസ് ഇയ. ഓക്കെ, ദെൻ നെക്സ്റ്റ് സൗണ്ട് ദാറ്റ് എൻഡ്സ് ഇൻ എ എൻഡ് ചെയ്യുന്ന 3 സൗണ്ട്സ് ഉണ്ട്. ഒന്ന് ഇത്, നെക്സ്റ്റ് വൺ എയർ. ഫസ്റ്റ് വൺ ഇയ, നെക്സ്റ്റ് വൺ എയർ. എ ടു എ ആണ് വരുന്നത്. ഓക്കെ, ആസ് ഇൻ ഷെയർ, ഷെയർ, ഷ് എയർ എന്നാണ് വരുന്നത്. അതുപോലെ കെയർ, കെയർ, കെയർ. അതുപോലെ ബെയർ, ബെയർ, നോട്ട് ബെയർ ബട്ട് ബെയർ. ഷെയർ, കെയർ, ബെയർ. അതുപോലെ ഡെയർ. It is pronounced dare, not dare. It is dare. So this is the sound that is pronounced as air, air. First one ear, next one air. Okay, and the last sound that ends in a, and the last sound of diphthongs is ua. U and a. What? U, ua. This is ua, the sound ua, ua എന്നാണ്. ഓക്കെ, ആസ് ഇൻ ഷുവ, ഷ് ഉവ, ഉവ എന്നാണ് വരുന്നത്. അതുപോലെ
tour, tour, tour എന്നാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. tour, not tour. tour എന്നല്ല, tour. Okay, and cure, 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 and it is pronounced poor, poor, p, ua, ua എന്നുള്ള സൗണ്ടാണ് വരുന്നത്. ഓക്കെ, സോ the sound is pronounced ua, ua എന്നാണ് pronounce ചെയ്യുന്നത്. So there are three diphthongs that end in end ചെയ്യുന്ന മൂന്നുണ്ട്, as in ear, air and ua. Okay, so we discussed 8 diphthongs and its phonetic symbols. 8 ഡിഫ്തോങ്സും അതിൻ്റെ സിമ്പിൾസും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് ഐ ഹോപ്പ് യു അണ്ടർസ്റ്റുഡ് ആൻഡ് യു ക്യാൻ റൈറ്റ് മോർ ആൻഡ് മോർ എക്സാമ്പിൾസ്. കുറേ എക്സാമ്പിൾസ് വേറെയും എഴുതി നോക്കുക. ആൻഡ് യു ക്യാൻ റെഫർ ഡിക്ഷണറി ഒക്കെ റെഫർ ചെയ്ത് ട്രൈ ടു ഫൈൻഡ് ഔട്ട് മോർ എക്സാമ്പിൾസ്. ആൻഡ് ദ സൗണ്ട്സ് ദാറ്റ് വി ഡിസ്കസ് ടുഡേ ആർ ഔ ആൻഡ് ഔ. അതായത് ഊലെൻ്റെ എന്ന രണ്ട് സൗണ്ട് ഔ ആൻഡ് ഔ. ആൻഡ് ഈലെൻ്റെ എന്ന മൂന്ന് സൗണ്ട് that are I and A and Oi. I, A and Oi. And there are 3 that ends in A. ഏലെൻ്റെ എന്ന മൂന്നെണ്ണം, that is ear, air and ua. Okay, Au, Au, I, A, Oi, ear, air and ua. Okay, these are the 8 diphthongs. നിങ്ങൾ ഓരോന്നും ഇതേപോലെ നോട്ടിൽ എഴുതി വെച്ചിട്ട് തന്നെ പഠിക്കുക. ദാറ്റ് വിൽ ബി വെരി യൂസ്ഫുൾ. ഓക്കെ, ആൻഡ് ഐ ഹോപ്പ് ഓൾ ഓഫ് യു ഫോളോഡ് മീ. ആൻഡ് ഇഫ് യു ഹാവ് എനി ഡൗട്ട് യു ക്യാൻ ആസ്ക്. ആൻഡ് ലെറ്റ്സ് മീറ്റ് ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്, നെക്സ്റ്റ് സെഷൻ, ആൻഡ് വിൽ ബി ഡിസ്കസിങ് കോൺസണൻസ്. ഓക്കെ, താങ്ക് യു.